നമ്മൾ വന്നപ്പോൾ കണ്ടെത്തി നിറച്ച് വരാൻ. വേണ്ട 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 അയ്യോ അതെ യെസ് ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് വോയിസ് പറഞ്ഞാൽ ഇടുന്നത് നമ്മളിത് ചൂണ്ടയിടാൻ വന്നതാണ്, സ്നേക്ക് ഇട്ട് പിടിക്കാൻ. അപ്പോൾ ഇതൊന്നുമല്ല നമ്മൾ പറയുന്നത്, നമ്മൾ ചൂണ്ടയിടാൻ വന്നതിൻ്റെ ഓപ്പോസിറ്റ് ഒരു പാടത്ത് ഇച്ചിരി വെള്ളം കുറവുണ്ടായിരുന്നു, ഒരു കാലിൻ്റെ വെള്ളയുടെ അത്രയും വെള്ളമുള്ളായിരുന്നു. ആ പാടം ഫുള്ള് വരാലും ഈ നാടൻ മത്സ്യം മൊത്തം നടക്കുന്നു. അത് കണ്ട് ഞങ്ങൾ ഇറങ്ങി മീൻ പിടിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇപ്പോൾ നേരെ പോയി കാണുമ്പോൾ പിന്നെ നമുക്കൊരു 1 കിലോ ഉള്ള ടൈപ്പുള്ളൊരു വലിയൊരു വരാലും കിട്ടിയായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തുള്ളൊരു വീഡിയോ. അപ്പോൾ നേരെ പോയി വീഡിയോ കാണുമോ. രക്ഷയില്ല, മീൻ കിടപ്പുണ്ട്, അത് അടിക്കുന്നില്ല അതിനകത്തുനിന്ന്. യെസ്, ഓ സൈസ് വരാല്. ആ മറ്റേ വരാല, വളത്ത് വരാല്, വളത്ത് വരാനാണ് ഇത്, വളത്ത്. ഏതോ കുളം പൊട്ടിപ്പോയത്, അത് നാടനല്ല, നാടൻ വരാലല്ല, അല്ലല്ല വളത്ത് വരാല അത്. അടിയിൽ കണ്ട നമ്മൾ വന്നപ്പോ കണ്ടെത്തി നിറച്ച് വരാല്. പിടിയടാ, ഇത് പിടി, ഞാൻ പിടിച്ചോളാം. എടാ ഇത് പിടിയടാ. ഓ താണ്ട് പോന്നു. ഓ എടാ നീ അങ്ങോട്ടണം. വേണ്ട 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 നിമ്മ അങ്ങോട്ട് പിടിച്ചോ. അയ്യോ അതേ പിടിച്ചോ വരാല. അപ്പം കഴിച്ച് നമുക്കൊരു വരാലടിക്കുന്ന വീഡിയോസ് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അതെ ഇപ്പം നമുക്ക് കിട്ടിയത് 2 വിയറ്റ്നാം വരാലും അതെ ഒറിജിനൽ ഒരു നാടൻ വരാലിപ്പം കിട്ടി. ഇതേ 1 കിലോ ഉണ്ട്. ഇതേ കണ്ട 1.50, ഒന്നും പറയാനില്ല, കിടിലം വരാൽ. ഇതേ